മാലോക മഹിമയുള്ള മാതന്റെ ശ്രേഷ്ഠൻ പട്ടങ്ങൾ കൊണ്ട് പട്ടാഭിഷേകം ചൂടിയ പാമ്പാടിക്കരയുടെ പഞ്ചമത്തിൽ ദ്രോണ മൗട്ടത്തു രാജേന്ദ്രൻ പാമ്പാടി സുന്ദരൻ കിഴക്കേ ഗജതിലകം ഉഷശ്രീ ശങ്കരൻ പാല കുട്ടി ശങ്കരൻ തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ ഗജരാജരത്നം ഈരാറ്റുപേട്ട അയ്യപ്പൻ. അതെ, ആനക്കമ്പത്തിന് ആത്മാവിൽ വരെ സ്ഥാനമുള്ള തിരുനക്കരയ്ക്ക് സ്വന്തമായ സിന്ദൂരം. ഇതാ പൂരം നയിക്കുവാൻ പോകുന്ന ആണുങ്ങൾ തിരുനക്കരയിൽ ഉണ്ടെന്ന് തെളിയിച്ച വീരനായകൻ കളഭസുന്ദര വിശ്വപ്രഭു ഭാരത് വിനോദ്. ഏറ്റവും പുതിയയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലാണ്. തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ ഇന്ന് പൂരമാണ്. തിരുനക്കര പൂരം. തിരുനക്കര പൂരത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് കിഴക്കേ ഗോപുര നടവഴി 22 കരിവീരന്മാര് കടന്നു വരുന്ന മനോഹരമായ കാഴ്ച. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തിരുനക്കര പൂരത്തിൽ അണിനിരക്കുന്ന ഗജവീരന്മാർ കടന്നു വരുന്ന അതിമനോഹരമായ കാഴ്ചകളാണ്. ചാനലിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തും. തിരുനക്കര പൂരത്തിൻ്റെ ഏറ്റവും മനോഹരമായ ചടങ്ങ് കാണാൻ വേണ്ടിയിട്ട് 2 മണിക്ക് തന്നെ ഇത്രയും പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. 4 മണിക്കാണ് ആനകൾ വരാൻ വേണ്ടി തുടങ്ങുന്നത്. ഇപ്പം തന്നെ എല്ലായിടത്തും നിറഞ്ഞ ആളുകളാണ്. ഗുരുവായൂരപ്പന്റെ സ്വന്തം ഗജരത്നം ഗുരുവായൂർ പത്മനാഭൻ പൂരം തുടങ്ങി വെച്ച മണ്ണാണിത്. തിരുനക്കരയുടെ മണ്ണ്, തിരുനക്കര തേവരുടെ മണ്ണ്. ആനകളിൽ ആനയായിരുന്ന കേരളത്തിന്റെ പ്രത്യക്ഷൈരാവതമായി വാണുമടങ്ങിയ സാക്ഷാൽ ഗുരുവായൂർ പത്മനാഭൻ തുടങ്ങി വെച്ച പൂരത്തിന് തുടർച്ചയേകി ഇവിടെ പൂരം നയിച്ചിട്ടുണ്ട് സാക്ഷാൽ ഗജസാമ്രാട്ട് ഗുരുവായൂർ വലിയ കേശവൻ. പിന്നീട് പൂരത്തിന്റെ പൂരനായകനായി, പേരും പെരുമയും നിറഞ്ഞ വീരനായകനായി, അഴകിന്റെ തമ്പുരാനായി സാക്ഷാൽ കളഭകേസരി തിരുവമ്പാടി ശിവസുന്ദർ ഇവിടെ വന്ന് പൂരം നയിച്ചതും ചരിത്രമാണ്. പെരുമയുള്ള പൂരത്തിന് പ്രൗഢിയേകി പൂരനഗരിയുടെ ഇന്നത്തെ നേരവകാശി സാക്ഷാൽ നവയുഗ ഛത്രാധിപതി തിരുവമ്പാടി ചന്ദ്രശേഖരൻ തുടങ്ങി വച്ചേകിയതും മറ്റൊരു മഹത്വം. തീരുന്നില്ല കൂട്ടരെ. മലയാളക്കരയുടെ ആ പേരുകേട്ട വിജയശ്രീലാളിതൻ പേരും പെരുമയും തന്റെ മഹിമയ്ക്ക് അകമ്പടിയാക്കിയ പുതുപ്പള്ളിയുടെ മല്യാന സാക്ഷാൽ ഗജഭീമൻ പുതുപ്പള്ളി കേശവനും ഇത് തിരുനക്കര തേവരുടെ മണ്ണ്. വെറും വാക്കു പറയാതെ വെറുതെ വന്ന് മടങ്ങാതെ ചരിത്രം തന്റെ ജന്മാവകാശമാക്കി മാറ്റിയ ആ ഇതിഹാസ ചക്രവർത്തി വേലപ്പാടങ്ങൾക്ക് നടുവിൽ ചേലോടെ നിന്ന പാലക്കാട്ടുകാരൻ സാക്ഷാൽ ഗജ വിശ്വനാഥൻ മംഗലാംകുന്ന് അയ്യപ്പൻ അടക്കി ഭരിച്ച മണ്ണും ഇത് തിരുനക്കരയുടെ മണ്ണ്. അതെ, ആവേശം ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുമ്പോൾ 10 വർഷത്തെ ഇടവേളയ്ക്ക് അവധി കൊടുത്ത് അവൻ വന്നിറങ്ങിയതൊരു ചരിത്രമാണിവിടെ. ആരാണവനെന്ന ചോദ്യത്തിന് അവൻ ആന കേരളത്തിന്റെ ചക്രവർത്തി എന്ന ഉത്തരം. അതെ, ഭൂലോകവും ഭൂമി പ്രപഞ്ചവും കാൽക്കൽ പ്രണമിച്ച ശ്രീരാമചന്ദ്ര പ്രഭു അവതരിച്ചത് ഏക ഛത്രാധിപതി വന്നിറങ്ങിയ മണ്ണ്. രാമചന്ദ്ര
ആദരിച്ചപ്പോൾ കിഴക്കേ ചേരുവാരത്തിന്റെ തിടമ്പേറ്റി അവൻ നിന്നതും ചരിത്രം. അവൻ തെക്കിന്റെ തട്ടകത്തിൽ തൃക്കടവൂരപ്പന്റെ മകനായി വാഴുന്ന ഏക സഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു അവതാരമാടിയ മണ്ണ്, തിരുനക്കരയുടെ മണ്ണ്, തിരുനക്കര ദേവരുടെ മണ്ണ്. ഒപ്പത്തിനൊപ്പം പറയുവാനുണ്ട് മറ്റൊരു ചരിത്രഗാഥയും. ഇത് കോട്ടയത്തിന്റെ മണ്ണാണെങ്കിൽ ഈ മണ്ണിന് ഞാൻ തന്നെ നായകനെന്ന് തെളിയിച്ച രാജാധിരാജൻ ഇവിടെ എഴുന്നള്ളി നിന്നില്ല. അതെ, പതിനാറൻ ചേരുവാരത്തിന്റെ പൂരത്തിന് പകിട്ടേക്ക് സാക്ഷാൽ വീരരാജ പെരുമാൾ, അക്ഷര നഗരിയുടെ രാജരാജ ഗന്ധർവൻ, പാമ്പാടി രാജൻ. ഇത് തിരുനക്കര ദേവരുടെ മണ്ണ്. ആര് പൂരം നയിക്കുമെന്ന ചോദ്യത്തിന് ആണായി പൂരം നയിക്കുവാൻ ഞാൻ തിരുനക്കരയിലുണ്ടെന്ന് പറഞ്ഞു ഈ മണ്ണിന്റെ മാതംഗ സൂര്യൻ, കളഭസുന്ദര വിശ്വപ്രഭു ഭാരത് വിനോദ് ഭഗവാന്റെ തിടമ്പ് തന്റെ പാദമുദ്ര പതിപ്പിച്ചു മടങ്ങിയ മണ്ണ്, സാക്ഷാൽ ഗജരാജ ഹിമവാൻ, ചിറക്കൽ ഭഗവതി മകൻ, ചിറക്കൽ കാളിദാസൻ. അതെ, ഇത് ശൈവമന്ത്രപ്പൊരിൽ ഭൂമിയിലെ മറ്റൊരു കൈലാസം, തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രം. തിരുനക്കര വാഴുന്ന ശ്രീ പരമേശ്വരന്റെ മണ്ണിൽ പ്രൗഢഗംഭീരമായി ഒരുങ്ങിക്കഴിഞ്ഞു പൂരം. ഈ വർഷത്തെ പ്രൗഢഗംഭീരമായ തിരുനക്കര പൂരം. ഈ പൂരം കൂടുവാൻ ദേശദേശാന്തരങ്ങൾ കടന്നു വന്നിരിക്കുന്നവരെ, നിങ്ങളാണ് ഈ പൂരത്തിന്റെ ആവേശം. ഇവിടെ പൂരമൊരുങ്ങുമ്പോൾ നിങ്ങളാണ് ഈ പൂരത്തിന്റെ ഊർജം. എല്ലാ നല്ലവരാകും നാടപ്രേമികൾക്കും ഭക്തമാനസങ്ങൾക്കും തിരുനക്കര ദേവരുടെ പൂരപ്രപഞ്ചത്തിലേക്ക് സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. പൊന്നുപുത്രൻ വാഴുന്ന മണ്ണ്, ഗജരാജ പഞ്ചാനനം സാക്ഷാൽ തിരുനക്കര ശിവൻ വാഴുന്ന മണ്ണ്. ശിവനാഗമേ നക്കര ശിവനാഗമേ തിരുനാമം പാടുന്ന ഭക്തന്മാർ ദർശനം നൽകുന്ന ശിവനാഗമേ നക്കര ശിവനാഗമേ തിരുനക്കര ശിവനാഗമേ. കൂടനാടിന്റെ മടിത്തട്ടിലാണ് കേരളത്തിനായി പിറവികൊണ്ട മാതംഗ ശ്രീമ. കോടിക്കോടി ജനതയുടെ മനസ്സിൽ ചെവി അഴകുകൊണ്ട് ചേക്കേറിയ വിസ്മയം. ദേവരുടെ ചെവിയൻ, സാക്ഷാൽ ഗജരാജ പഞ്ചാനന്, കളഭകേസരി, തിരുനക്കര ശിവൻ വാഴുന്ന മണ്ണാണിത്. പ്രൗഢിയും പകിട്ടും ചോരാതെ, പകിട്ടൊട്ടും ചോരാതെ, ആഘോഷങ്ങളും ആവേശങ്ങളും നിറമാല ചാർത്തുകൊണ്ട് ഇവിടെ ഒരുങ്ങുന്ന തിരുനക്കര പൂരത്തിലേക്ക് ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ സജ്ജനങ്ങൾക്കും കോടി സ്വാഗതം, സുസ്വാഗതം. നമുക്ക് തുടങ്ങാം. ഈ വർഷത്തെ തിരുനക്കര പൂരം ആരംഭം കുറിക്കുന്നു. നക്കരക്കുന്നിൽ പെരുമയുള്ള ഈ പൂരം ഒരുങ്ങി നിൽക്കുന്ന നേരത്ത് ഇനി ഇതാ ഭഗവാന്റെ പൂരത്തിൽ അണിചേരുവാൻ കടന്നു വരുന്നു ദേശിക നാടിന്റെ ശാന്ത സ്വരൂപൻ,
അതെ, ഈവൻ പുത്തൻകുളം ആനപ്പന്തിയിൽ നിന്നും ആന കേരളത്തിന് ലഭിച്ച മറ്റൊരു വരദാനം. കാണുന്ന കണ്ണിലെല്ലാം ഐശ്വര്യത്തിന്റെ തിരുമൽ കാഴ്ച തീർക്കുന്ന തികവാർന്ന സൗന്ദര്യം. ഐശ്വര്യ ശ്രീമാൻ ഗജലോക സൗമ്യ സുന്ദരൻ ഉണ്ണിമങ്ങാട് ഗണപതി. വരികയാണവൻ, വരികയാണ് ഗജലോക സൗമ്യ സുന്ദരൻ. ഇത് ഉണ്ണിമങ്ങാട് ഗണപതിയുടെ 2023 തിരുനക്കര പൂരത്തിനിതാ പദം വച്ച് പാദമൂന്നി ഒന്നാമനായി പടികടന്ന് വരികയാണവൻ, വരികയാണ്. തെക്കിന്റെ പൂരപ്പെരുമയിൽ നിന്നും മധ്യ കേരളത്തിന്റെ തിരുവാർന്ന രൂപം കടന്ന് തിരുനക്കരയിലേക്ക് എഴുന്നള്ളി വരികയാണവൻ. കാണുന്ന കണ്ണിലെല്ലാം കലർപ്പില്ലാത്ത കരിയഴക് തീർക്കുവാൻ കാടും മേടും കടന്നു വന്ന പുണ്യം ശാന്തത തന്റെ മുഖമുദ്രയാക്കി ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആരാധകരെ ചേർത്തവൻ. ഉത്സവ പെരുമയേറുന്ന തെക്കൻ നാട്ടിൽ നിന്നും മഹിമകളുടെ പൂരം നടക്കുന്ന തൃശ്ശൂർ പേരൂരിലേക്കും പാലക്കാടിന്റെ വേലപ്പാടങ്ങളിലേക്കും കടന്നു ചെന്നവൻ. കാണാൻ കൊതിക്കുന്ന കണ്ണുകളിൽ കരിയുടെ വിശ്വരൂപം അഴകിന്റെ തികമായി കാണിച്ചു കൊടുത്തവൻ ഇവൻ. അതെ, ഇവൻ ഉണ്ണിമങ്ങാട് ഗണപതി. ഇത് തിരുനക്കര പൂരത്തിന്റെ പ്രത്യേകത. അതെ, ഇവൻ ആദിയടി പൂരമടക്കം തെക്കിന്റെ എല്ലാ പൂരവസന്തങ്ങളിലും നിറസാന്നിധ്യം കാണിച്ചു കൊടുത്തവൻ. ഉണ്ണിമങ്ങാടിന്റെ ആരോമലുണ്ണി, ഉണ്ണി ഗണപതിയുടെ നാമധാരി, ഐശ്വര്യ ശ്രീമാൻ, നവലോക സൗമ്യ സുന്ദരൻ ഉണ്ണിമങ്ങാട് ഗണപതി. ഇതാ മികവിന്റെ രാജസൂയങ്ങളിലേക്ക് കൈപിടിച്ചു കയറി ഉണ്ണിമങ്ങാട് ഗണപതി ഇതാ തിരുനക്കര തേവരെ തൊഴുത് പൂരം കൂടുവാൻ വന്നു ചേരുമ്പോൾ സ്വാഗതം, സ്വാഗതം. പഞ്ചഭൂതങ്ങളും പ്രണമിച്ചു നിൽക്കുന്ന ശ്രീ മഹാദേവന്റെ മടിത്തട്ടിൽ ആഘോഷത്തിന്റെ പ്രഭാപൂരം ഒരുങ്ങി നിൽക്കുന്ന നേരത്ത് ഈ ലീല കടന്നു വരികയാണ് മറ്റൊരു ഗജരാജൻ. വടക്കു പിറന്നവരുടെ വരവ് തരംഗമായി മാറിയപ്പോൾ മലയാള മണ്ണിലെ പാദം കൊണ്ട് ചുംബിച്ചു കടന്നു വന്ന വീരവിസ്മയം കടന്നു വരികയാണവൻ. കൊല്ലം നാടിന്റെ വീരനായകൻ, വീരന്മാർ ഏറെ നിറയുന്ന തെക്കിന്റെ വീരവാഗ്ദാനം ഗജരാജമാടമ്പി കുഴിയം പഞ്ചമത്തിൽ ദ്രോണ. സൂര്യശോഭയിൽ തെളിയും തെക്കിന്റെ വീരവാഗ്ദാനം ഗജരാജമാടമ്പി കുഴിയം പഞ്ചമത്തിൽ ദ്രോണ. അതെ, തന്റെ പെരുമയുള്ള ആനച്ചന്തം ആരാധകർക്ക് മുന്നിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് തിരുനക്കര തേവരുടെ പൂരം കൂടുവാൻ എഴുന്നള്ളി വരികയാണവൻ. നേരായ താരമൂല്യങ്ങളും വീരസ്യങ്ങളും തന്റെ അഴകിന് മാറ്റുലിയായി ചേർത്ത് തേവരുടെ പടിക്കെട്ടുകൾ ഇറങ്ങി സാരഥി തട്ടാർകോണം മണിയുടെ കൈയും പിടിച്ചു വരികയാണവൻ. കുഴിയം പഞ്ചമത്തിൽ ദ്രോണ. കോടികൾക്കധിപനാം ദ്രോണ, ഉദയത്തിലോംകാര ശംഖമാം ദ്രോണ, ശരണമാരിയ ശിവനെ അർപ്പിച്ച ദ്രോണ. തെളിയുന്ന ദ്രോണ, കോടികൾക്കധിപനാം ദ്രോണ, ഉദയത്തിലോംകാര ശംഖമാം ദ്രോണ, ശരണമാരിയ ശിവനെ അർപ്പിച്ച ദ്രോണ. വസ്തുതകളറിയുന്ന ദ്രോണ. ഒത്തിരി വീരന്മാരെ മലയാള മണ്ണിൽ സമ്മാനിച്ച പുത്തൻകുളത്ത് വരെ അഴകോടമാണവൻ. നിറയുന്ന ആവേശങ്ങൾക്ക് നായകത്വം വഹിച്ച ഗജരാജാക്കന്മാരുടെ കഥകൾ പറയുവാനുള്ള ദേശിംഗ നാടിന്റെ മറ്റൊരു തിലകക്കുറി കടന്നു വന്നിരിക്കുകയാണവൻ. ഗജരാജമാടമ്പി കുഴിയം പഞ്ചമത്തിൽ ദ്രോണ.
കാണിച്ചു കൊടുക്കുവാൻ തിരുവല്ല നാട് കരുതി വച്ചിരിക്കുന്ന വജ്രായുധം. അതെ, ഇവൻ കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ, അംഗോപാംഗങ്ങളിൽ അടിമുടി അഴകൊഴുകുന്ന മാറ്റൊരു മാതംഗ വിസ്മയം, ഗജരാജൻ ചുരൂർ മഠം രാജശേഖരൻ. മാറ്റങ്ങളുടെ കാലത്തു നിന്നും തികവിന്റെ രാജപ്രൗഢിയിലേക്ക് തിരികെ എത്തിയവരിതാ എഴുന്നള്ളി നിൽക്കുന്ന വേദികളിലെല്ലാം ഏഴഴുകു നിറയ്ക്കുവാൻ പോകുന്ന ഉത്തമ സൗന്ദര്യമിതാ. ഏതു മണ്ണിലും തികമാർന്നൊരു തിടമ്പാനയായും മികമാർന്നൊരു കൂട്ടാനയായും എഴുന്നള്ളി നിൽക്കുവാൻ പോകുന്നവനിതാ. ആന കേരളത്തിന്റെ അക്ഷരം തെറ്റാത്ത മറ്റൊരു വാഗ്ദാനം, ഗജശ്രേഷ്ഠൻ, കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ, ചുരൂർ മഠം രാജശേഖരൻ. തെക്കും വടക്കും നിറയുന്ന പൂരാവേശങ്ങളെ നെഞ്ചേറ്റി തന്റെ പ്രിയ സാരഥി തെങ്ങണ ബിജുവിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ കടന്നു വരികയാണവൻ. തീരാത്ത വിസ്മയങ്ങളിൽ ഇനിയും കാണുവാനിരിക്കുന്ന മണ്ണിലേക്ക് ആവേശമായി നിറയുന്നവൻ. വമ്പന്മാർ ഏറെ വന്ന് മടങ്ങിയ തിരുവല്ലയുടെ മടിത്തട്ടിൽ തികവിന്റെ ചന്തമായി ഇന്നും നിറയുന്നവൻ. സർപ്പവിഭൂഷിതനായ തിരുനക്കര തേവരുടെ തീർക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന നേരത്തെ ഇനിയിതാ കടന്നു വരികയാണ് അക്ഷരനഗരിയുടെ മറ്റൊരു താരസൂര്യൻ. അതെ, ഇവൻ തോട്ടൈക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് സർവവേഗം ചുവട് വച്ചവൻ. നിറയായി അണിനിരക്കുന്ന സൗന്ദര്യങ്ങൾക്കിടയിലേക്ക് കടന്നു വരുന്നു അക്ഷരനഗരിയുടെ മറ്റൊരു താരോദയം, ഗജേന്ദ്ര സേനാപതി തോട്ടൈക്കാട് കണ്ണൻ. വരികയാണ് തോട്ടൈക്കാട്ടുകണ്ണൻ. വടക്കൻ മഴക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും മലയാള മണ്ണിന്റെ മഹിമയുള്ള പൂരം കൂടുവാൻ പിറവി കൊണ്ടവൻ. കടന്നു വന്ന നാടിന്റെ മഹിമയ്ക്ക് കലർപ്പില്ലാത്ത മികവിന്റെ ചരിത്രം തിരികെ കൊടുത്തവൻ. പേരും പെരുമയും നിറഞ്ഞ ഒരുപിടി ഗജതാരങ്ങളും പിടിയാന ചന്തങ്ങളും അണിനിരക്കുന്ന തോട്ടൈക്കാട്ടിന്റെ മറ്റൊരു നായകൻ, ഗജേന്ദ്ര സേനാപതി തോട്ടൈക്കാട്ട് കണ്ണൻ. അതെ, ഇവൻ അഘോഷമൂർത്തി ഏറ്റുമാനൂർ തേവരെ അകതാരിൽ നിത്യം സേവിക്കുന്ന ഗജപുരുഷൻ. തിരുനക്കര തേവരുടെ പതിവ് ചൂരങ്ങൾ ജനസാന്നിധ്യമായി കടന്നു വരുന്ന ഈ മണ്ണിന്റെ ഗജവീരൻ ഇതാ പൂരത്തിന് നേരമാകുമ്പോൾ ഇതാ ഈ പൂരഭൂമിയെ പുളകം കൊള്ളിക്കുവാൻ ഇനിയൊരു യുവരാജാവിന്റെ വരവ്. ഇവൻ നാളെയുടെ നാളുകളിൽ ആന കോട്ടയത്തിന്റെ പേരും പെരുമയും കാത്തു സൂക്ഷിക്കേണ്ടുന്ന യുവ വസന്തം. അതെ, ഇളംപള്ളി നാടിന്റെ മടിത്തട്ടിൽ നിന്നും പേരുകേട്ട കൊമ്പന്മാർ പെരുമയോടെ നിന്ന ചിറക്കാട്ടു തറവാടിന്റെ പെരുമ കാക്കുവാൻ കടന്നു വരികയാണവൻ, യുവരാജ കേസരി ചിറക്കാട്ട് അയ്യപ്പൻ. ഇതാ കടന്നു വരികയാണവൻ. താരങ്ങളും താരരാജാക്കന്മാരും പദം വച്ചിറങ്ങിയ പൂരഭൂമിയിൽ ചരിത്രത്തിന്റെ സൻഫലികളെ നെഞ്ചുകേറ്റി കടന്നു വരികയാണവൻ. പേരും പെരുമയും നിറഞ്ഞ വീരന്മാർ പിറന്ന വടക്കൻ മണ്ണിൽ നിന്നും മലയാളക്കരയുടെ വിരിമാറിലേക്ക് കടന്നു വന്ന വീരരാജകുമാരൻ. ചെറുപ്രായത്തിൽ ചെറുതല്ലാത്ത പ്രൗഢിയുടെ സിംഹാസനത്തിലേക്ക് ചുവട് വയ്ക്കുന്നവൻ. ചരിത്രമുറങ്ങുന്ന അക്ഷരനഗരിയിൽ നാളെയുടെ ചരിത്രത്തിൽ നായകനാകേണ്ടുന്നവൻ. ചിട്ടകളിലെ താരമായി തനിക്കു ചേർന്ന തലപ്പൊക്കം കൊണ്ട് താരമൂല്യം ചേർത്തിതാ ഈ മണ്ണിൽ വീണ്ടും തന്റെ അഴകു കാണിച്ച് എഴുന്നള്ളി വരികയാണവൻ, യുവരാജ കേസരി ചിറക്കാട്ട് അയ്യപ്പൻ.
കൊതിക്കുന്ന പൂരം ഭൂമിയെ പിളകം കൊള്ളിക്കുവാൻ ദാ വരികയാണ് അയ്യപ്പൻ. താരങ്ങളും വീരന്മാരും കൊതിക്കുന്ന സിംഹാസനത്തിലേക്ക് ഇന്നേ ചുവടുവെച്ച് വരികയാണ് യുവകേസരി. ഏറ്റെടുക്കുന്ന വേദികളെ ഏറ്റവും മികച്ച ആവേശം കൊണ്ട് അടക്കി ഭരിക്കുന്നവൻ, ആണുങ്ങൾക്ക് ചേർന്ന പോരാട്ട വീര്യം ആവേശം കൊണ്ട് അലങ്കാരമാക്കി തീർക്കുന്നവൻ, ഇളമ്പള്ളി നാടിന്റെ മടിത്തട്ടിൽ നിന്നും ശ്രീ ധർമ്മശാസ്താവിന്റെ അനുഗ്രഹവും തേടിയതാ വീണ്ടും തിരുനക്കരയുടെ പൂരസാഗരത്തിലേക്ക് തന്റെ പ്രിയ സാരഥി പായിപ്പാട് ബിജുയുടെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. യുവരാജകേസരി ചിറക്കാട്ട് അയ്യപ്പൻ. നിനക്കും നിന്റെ സാരഥിമാർക്കും തിരുനക്കര പൂരത്തിന്റെ ആവേശ സായന്തനം കൂടുവാൻ സ്വാഗതം, സുസ്വാഗതം. അതെ, തേവരെ തൊഴുതിത ഗോപുര പടിവാതിൽ കാത്തു നിൽക്കുകയാണവൻ. പൂരം കൂടുവാൻ കാത്തു നിൽക്കുകയാണവൻ. അതെ, ഇവൻ ആൻഡമാൻ കാടുകളിൽ ആന കേരളത്തിനായി പിറന്ന വീരവിസ്മയം, ശാന്തതയുടെ മുഖമുദ്രയണിഞ്ഞ കൊമ്പൻ, മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ, മൗട്ടത്തു രാജേന്ദ്രൻ. പൂരമൊരുങ്ങി നിൽക്കുമ്പോൾ, പൂരത്തിന് ആവേശം നിറഞ്ഞു നിൽക്കുമ്പോൾ ഇനി അതെ, ശാന്തതയുടെ മുഖമുദ്രയണിഞ്ഞ കൊമ്പൻ വരികയാണ്, കടന്നു വന്നിരിക്കുകയാണ്. തിരുനക്കര തേവരുടെ പൂരം കൂടുവാൻ അക്ഷര നഗരിയുടെ വിരിമാറിലേക്ക് ആനകൾ അനവധി വന്നും നിന്നും തിളങ്ങിയ മൗട്ടത്തു തറവാടിന്റെ ഐശ്വര്യമായി നിലകൊള്ളുന്നവൻ, തൃശ്ശൂർ പേരൂരിന്റെ മടിത്തട്ടിൽ നിന്നും അടൂരിന്റെ ആനപ്പെരുമയ്ക്ക് തിലകം ചാർത്തുവാൻ കടന്നു ചെന്നവൻ, നിയോഗത്തിന്റെ നെറ്റിപ്പട്ടങ്ങൾ അണിഞ്ഞുകൊണ്ട് പല വേദികളും ശാന്തത കൊണ്ട് താരമായ ഗജമൂർത്തി ഇതാ പെരുമയാർന്ന തിരുനക്കര പൂരത്തിലേക്ക് ചുവടുവച്ച് എഴുന്നള്ളി വരികയാണവൻ. മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ, മൗട്ടത്തു രാജേന്ദ്രൻ. അതിഗംഭീരമായി ക്ഷേത്രോപദേശക സമിതിയും മക്കരക്കുന്ന ആനപ്രേമി സംഘവും ഇതാ ഭഗവാന്റെ തിരുമടിത്തട്ടിൽ ഈ വർഷവും ഒരുക്കുന്ന തിരുനക്കര പൂരത്തിലേക്ക് താനെന്തെന്നും തന്റെ മികവെന്തെന്നും കാണിച്ചു കൊടുത്ത് പലകുറി അക്ഷര നഗരിയിൽ താരമായവന്റെ വരവ്. ഇത്തിത്താനം ഗജമേള മുതൽ ഇങ്ങോട്ട് കോട്ടയം പൂരങ്ങളിൽ പലകുറി എഴുന്നള്ളിയ ചരിത്രം സ്വന്തമായുള്ളവൻ, പേരുകേട്ട പൂരങ്ങളിലെല്ലാം തന്റെ പെരുമയെന്തെന്ന് കാണിച്ചു കൊടുത്തവൻ, അഴകിന്റെ വിസ്മയം ചൂടുമ്പോഴും ആവേശത്തിന്റെ സ്വരമാരി ആന കേരളത്തിൽ അറിയടിപ്പിക്കുന്നവൻ, സ്വായത്തകമാക്കിയ പൂരം തുടങ്ങി വെച്ച പത്മനാഭന്റെ പാരമ്പര്യം പിന്തുടരുവാൻ കുന്നത്തൂർ കോട്ടയിൽ നിന്നൊരു വീരൻ വന്നില്ലേ തീരൂ കൂട്ടരെ. തിരുനക്കര തേവരുടെ ഗോപുരവാതിൽ കടന്ന് അവതരിക്കുകയാണ് ഭൂലോക വൈകുണ്ഠവാസന്റെ പൊന്നുണ്ണി. കാലിക്കോലും കളിൽ കൊണ്ട് ഓടക്കണ്ട ചുണ്ടിൽ ചേർത്ത കള്ളക്കണ്ണ ഗോകുല പാല പാലക ഗോപികമാരുടെ കാമുക ഉണ്ണി കണ്ണാവാ പടമുടുത്ത വല്ലഭ. തിരുനക്കര തേവരുടെ ഗോപുരവാതിൽ കടന്ന് അവതരിക്കുന്നു ഭൂലോക വൈകുണ്ഠവാസന്റെ പൊന്നുണ്ണി, സാക്ഷാൽ ഗജരത്നം വെള്ളക്കണ്ണനാന കേരളത്തിന് നൽകിയ പുണ്യം. ഏകാദശി തിരുനാളിൽ ഭഗവാന്റെ സ്വർണ്ണക്കോലം ശിരസിലേറ്റിയ കൊങ്കെട്ടിയോടി ഒന്നാമതെത്തിയ കൊമ്പനാന, പൊന്നിൻ കൊടിമരം തൊട്ട് വിജയം ഉറപ്പിച്ചു ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലം ശിരസിലേറ്റിയ വില്ലാളി വീരൻ, രുദ്രതീർത്ഥത്തിൽ ആറാടി എഴുന്നള്ളി വരുന്ന ഗുരുവായൂരപ്പന്റെ ആറാട്ട് എഴുന്നള്ളിപ്പിലെ നിറസാന്നിധ്യമാണിവൻ. ഉത്സവ ചടങ്ങുകൾ ഉന്മേഷത്തോടെ നായകനായ ഉയരക്കേമൻ ആഠ്യത്തിന്റെ അവതാര ഭൂമിയിൽ ഇതാ ഒരു ചരിത്രം കുറിച്ചുകൊണ്ട് ഇതിവന്റെ രണ്ടാം വരവ്. എണ്ണം പറഞ്ഞ കൊമ്പന്മാർ എണ്ണി എണ്ണി വാഴുന്ന വെണ്ണക്കണ്ണന്റെ മണ്ണിലെ സൂര്യ തേജസ്, എന്തിനും പോന്നഴകും എവിടെയും പിഴയ്ക്കാത്ത ചിട്ടകളുമുള്ള ഭവനപുരേശ്വര
അക്ഷരപുത്രൻ ഗുരുവായൂർ ദേവസ്വം ഗോകുൽ. വരികയാണ്. അതെ, അവൻ അക്ഷരനഗരിയിൽ വന്നു ചേർന്ന വള്ളിയൂരപ്പന്റെ മണ്ണിൽ ചരിത്രം കുറിച്ചു നിന്നവൻ. കാണാൻ കൊതിക്കുന്നവർക്ക് വിശ്വരൂപ ദർശനം പകരുന്ന കലിയുഗ കാർവർണ്ണൻ. നാടായ നാടെല്ലാം കീർത്തി കേട്ട് വാഴുവാൻ പാലാടി കടഞ്ഞഴകും പൊൻ താമര പിരിഞ്ഞ ചേലുമായി ഗുരുവായൂരിൽ മരുവുന്ന വീരനായകൻ. അതെ, ഇവൻ ഗുരുവായൂരപ്പന്റെ മണ്ണിലെ എന്തിനും പോകുന്ന ഉയരക്കേവൻ. നിയോഗത്തിന്റെ സ്വർണ്ണ നെറ്റിപ്പട്ടം ശിരസിൽ ചൂടിയവൻ. ഉന്നതങ്ങളുടെ സിംഹാസനം കാത്തിരിക്കുമ്പോൾ അഴകിന്റെ യാവനാഴി എന്ന് എഴുന്നള്ളുന്ന പുന്നത്തൂർ കോട്ടയുടെ വീരവാഗ്ദാനം. വൈഷ്ണവ ഗണപതി യാനപ്രേമികൾ സമർപ്പിച്ച പട്ടവും പകിട്ടും ചൂടി വീണ്ടും തന്റെ സാരഥിമാർ സുഭാഷിന്റെയും ഉദീഷിന്റെയും കൈകൾ പിടിച്ച് അക്ഷരനഗരിയുടെ വിരിമാറിൽ അവതരിക്കുകയാണ്. ഗോപബാല സതീർത്ഥ്യൻ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ കൊമ്പനാന നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഗോകുൽ. പടിഞ്ഞാറെ ചേരുവാരത്തിൽ പങ്കുചേരുവാൻ ഈ വർഷം ആദ്യമായി കടന്നു വരികയാണവൻ. ഒരു വീരകുമാരൻ. പൂരമൊരുങ്ങി നിൽക്കുമ്പോൾ, പൂരത്തിന് സായന്തനം കാത്തിരിക്കുമ്പോൾ ഇതാ ഈ മണ്ണിലേക്ക് പടഹധ്വനി പോലെ കടന്നു വരുന്നു ഒരു കൊച്ചു കൊമ്പൻ. ചെവിയാട്ടി കുംഭകുലുക്കി കൊമ്പന്മാർ വന്നിറങ്ങിയ ചരിത്രമുള്ള തിരുനക്കരയുടെ വിരിമാറിലേക്ക് നടയമരങ്ങളൂന്നി ചുവടുവച്ച് എഴുന്നള്ളി വരികയാണവൻ. മുഖത്തല വാഴുന്ന മുരഹരി ഭഗവാന്റെ ആരോമൽ പുത്രൻ. ദേശിംഗ നാടിന്റെ ആവനാഴിയിലെ മൂർച്ചയുള്ള വജ്രായുധം മുരഹരി പ്രിയൻ ആകാവിള വിഷ്ണു നാരായണൻ. പുഷ്പങ്ങൾ കരിവീരന്മാർക്ക് മുന്നിലേക്ക് എറിയരുത് എന്നറിയിക്കുകയാണ് കർശനമായ നിർദ്ദേശമുള്ളത്. യുടെ മണ്ണിൽ നിത്യഹരിത നായകന്റെ വരവിന് നേരമായി ഏതു കണ്ണും മനസ്സും കീഴടക്കുന്ന തികമാർന്ന അഴകാർന്ന ലക്ഷണ തികവിന്റെ ആനരൂപം ഐരാവത സമസൂര്യ പ്രഭാവം കളഭകേസരി കാഞ്ഞിരക്കാട്ട് ശേഖരന്റെ വരവ്. ഏതു കണ്ണും മനസ്സും കീഴടക്കുന്ന തികമാർന്ന അഴകാർന്ന ലക്ഷണ തികവിന്റെ ആനരൂപം അതെ വന്നിരിക്കുകയാണ്. ആണായി പിറന്നവനും ആനയായി പിറന്നവനും ഒരുപോലെ ആഗ്രഹിക്കുന്ന സർവലക്ഷണങ്ങളുമായി തിരുനക്കരയുടെ പതിവുകാരൻ. സർവവും തികഞ്ഞ സൗന്ദര്യവും പേര് നടന്ന അഴകിന്റെ നിറകുടം ആന കേരളത്തിന്റെ നിത്യഹരിത നായകൻ കളഭകേസരി കാഞ്ഞിരക്കാട്ട് ശേഖരൻ. ഇവൻ കാലുവയ്ക്കാത്ത പൂരപ്പറമ്പുകളും ഈ നായകൻ കയറി നിൽക്കാത്ത പൂരവേദികളും ആന കേരളത്തിൽ ബാക്കിയില്ല. വരികയാണ്. ജനമനസ്സുകൾ കാത്തിരിക്കുമ്പോൾ സാരഥി പൂക്കാട്ടുപടി രഞ്ജിത്തിന്റെ കയ്യം പിടിച്ച് പ്രൗഢിയോടെ കടന്നു വരികയാണവൻ. ഐരാവത സമസൂര്യ പ്രഭാവൻ ഗജരാജരത്നം കാഞ്ഞിരക്കാട്ട് ശേഖരൻ. മറ്റൊരു പൂരത്തിന്റെ ആവേശം ആർത്തിരമ്പി നിൽക്കുന്ന നേരത്ത് ഇനിയിതാ ഈ മണ്ണിലേക്ക് എഴുന്നള്ളി വരുവാൻ ഒരുങ്ങുകയാണ് തേവരുടെ മറ്റൊരാരോമൽ പുത്രൻ
അതെ, ഇവൻ ദേവരുടെ ശിവന് കളിക്കൂട്ടുകാരനായി അക്ഷര നഗരിക്ക് വന്നു ചേരുന്ന സൗഭാഗ്യം ദേവരുടെ മണ്ണിലെ ഇന്നത്തെ കുട്ടിക്കൊമ്പൻ അക്ഷര നഗരിയുടെ ഇളമുറ തമ്പുരാൻ ഗജരാജകുമാരൻ ഭാരത് വിശ്വനാഥൻ. അതെ, ദേവരുടെ മക്കളിൽ പേരും പെരുമയുമേകുന്ന തിരുനക്കര വിശ്വനാഥന് ശേഷം തിരുനക്കരയുടെ പൊന്മണ്ണിലേക്ക് കടന്നു വന്ന അടുത്ത വിശ്വനാഥനാമധാരി ഭഗവാന്റെ ശിവന് കളിക്കൂട്ടുകാരനായി ഭഗവാന്റെ മണ്ണിൽ ഓടിക്കളിച്ചു വളർന്നവൻ കാണുന്ന കണ്ണുകളെ തന്നിലേക്ക് ആവാഹിക്കുന്ന കരിയഴകും സുന്ദര സിന്ദൂര രൂപന്മാർക്ക് ചേർന്ന സൗന്ദര്യ മഹിമയും സ്വന്തമായുള്ളവൻ കുട്ടിക്കുറുമ്പുകൊണ്ടും ചെവിയാട്ട് നിൽക്കുന്ന രീതി കൊണ്ടും ആരാധകരെ തന്നോട് ചേർക്കുന്ന യുവവസന്തം യോഗ്യതയുടെ പേരുകേട്ട പൂരപ്പറമ്പുകളിലേക്ക് പദം വെച്ച് പാദമൂന്നി കടന്നു ചെല്ലുന്ന അക്ഷര നഗരിയുടെ ഭാവി വാഗ്ദാനം എന്നും ഒരുപിടി ഇളവറ തമ്പുരാക്കന്മാർ ചരിത്രം രചിച്ചു തന്നിട്ടുള്ള തിരുനക്കര രാജഭൂമിയിൽ ഇതാ ഇത്തവണയും തന്റെ പതിവ് മുടങ്ങാതെ വന്നു ചേരുകയാണ് തിരുനക്കരയുടെ രാജകുമാരൻ ഭാരത് വിശ്വനാഥൻ. മഴക്കാടിന്റെ മടിത്തട്ടിൽ എവിടെയോ പിറവി കൊണ്ട് മലയാള നാട്ടിലേക്ക് വന്നെത്തി തിരുനക്കരയുടെ പൂരഭൂമിയിൽ ചരിത്രം കുറിക്കുന്നവൻ ഇതാ കടന്നു വരികയാണ് തിരുനക്കര തേവരുടെ മണ്ണിൽ മരുവുന്ന യുവരാജകുമാരൻ ഭാരത് ഗ്രൂപ്പിന്റെ ആരോമൽ പുത്രന്മാരിൽ ലാളിത്യം കൊണ്ടും സ്നേഹലാളന കൊണ്ടും ആരാധ ഹൃദയം കീഴടക്കിയ കുഞ്ഞൻ എന്നും തിരുനക്കരയ്ക്ക് നല്ലത് മാത്രം പകർന്ന ഭാരത് ഗ്രൂപ്പിന്റെ അഭിമാന താരം ഭാവി വാഗ്ദാനം ഗജകുമാരൻ ഭാരത് വിശ്വനാഥൻ. കേരളത്തിൽ ഒരുപിടി നല്ല ചട്ടക്കാരെ സമ്മാനിച്ച ചേർത്തലയിൽ നിന്നും വിശ്വനാഥനെ വഴി നടത്തുവാൻ കടന്നു വന്ന സാരഥി ജിനദേവിന്റെ കൈയും എന്നും നിറയുന്ന നമശിവായ മന്ത്രധ്വനികൾക്ക് കാതോർത്തുകൊണ്ടിതാ തെക്കു കൊല്ലത്തു നിന്നും ഒരു കൊമ്പനാന തിരുനക്കര തേവരുടെ പൂരം കൂടുവാൻ കടന്നു വരികയാണ്. പേരും പെരുമയും നിറഞ്ഞ വീരന്മാരെ സ്വാഗതമോദി സ്വീകരിച്ച പുത്തൻകുളത്തു നിന്നും ആന കേരളത്തിന് ലഭിച്ച മറ്റൊരു വരദാനം സിംഹവാഹനാരൂഢയായ ശ്രീ മഹാദുർഗയ്ക്ക് മകനായി ശബരിയുടെ നായകനായി വാഴുന്ന യുവരരാജകുമാരൻ കടന്നു വരികയാണവൻ ദുർഗാദാസ പ്രജാപതി പരിമളം വിഷ്ണു. അതെ, ശബരിയുടെ നാട്ടുവീഥികളോടും അറബിക്കടലിന്റെ തിരമാലകളോടും കഥകൾ പറഞ്ഞു വളർന്ന യുവരാജാവ് അക്ഷരം തെറ്റാത്ത വീരന്മാർ അരങ്ങുവാടുന്ന കൊല്ലത്തിന്റെ മണ്ണിൽ ആരോടും തികവാർന്നൊരു ചങ്ങാതിയായി വേദികളെ കീഴടക്കിയവൻ കോട്ടയം പട്ടണത്തിന്റെ വിരിമാറിൽ തിരുനക്കര തേവരുടെ പൂരം ഒരുങ്ങി നിൽക്കുമ്പോൾ തെക്കിന്റെ ഗജപ്രഭ തീർക്കുവാൻ ഇതാ എഴുന്നള്ളി വന്നിരിക്കുകയാണവൻ. പൂരത്തിന്റെ ആവേശം എന്തെന്നും ഏതെന്നും കാണിച്ച് പടിക്കെട്ടിറങ്ങി കടന്നു വരികയാണവൻ. പൂരങ്ങളുടെ പൂരമാകുന്ന തൃശൂർ പൂരത്തിന് തെക്കിന്റെ പടഹധ്വനി എന്തെന്ന് കാണിച്ച് വടക്കും നാഥന്റെ മടിത്തട്ടിൽ താരമായവൻ ഗജ സൗമ്യ ശ്രേഷ്ഠൻ പരിമളം വിഷ്ണു. ചരിത്രം രചിക്കുവാനും സപുത്രൻ അതെ, കോന്നിയിൽ ജനിക്കാതെ കോന്നിയിൽ വളർന്ന ഒരേ ഒരു കരിവീര തിരുമകൻ അതിർത്തി കാടിന്റെ മടിത്തട്ടിൽ നിന്ന് ആന കേരളത്തിനായി ഉദയം കൊണ്ട് ഗജപ്പിറവി വരികയാണ് തിരുനക്കരയുടെ പതിവുകാരൻ ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു. തന്റെ ആരാധകരെ തുമ്പി ഉയർത്തിയും
നടയുയർത്തിയും മടങ്ങി വരികയാണവൻ. ചരിത്രത്തിന്റെ ഇടനാഴിയിൽ എന്നുമത്തെ ഐതിഹാസികത നിറയുന്ന മലയാള ഗജപ്പെരുമയുടെ മാതംഗ തിലകം അതിർത്തി നാടിന്റെ മടിത്തട്ടിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് ഉയർന്നു വന്ന ഉദയ തേജസ്. ഇത് ഈവൻ ചൈത്രം വീട്ടിലെ ചെല്ലക്കുട്ടി ആരാധകരുടെ പ്രിയപ്പെട്ട അച്ചൂസ് തിരുനക്കരയിൽ തന്നെ പദവിന്റെ ആവേശം അലങ്കാരമാക്കിക്കൊണ്ട് വർഷങ്ങളായി തനിക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന സാരഥി കോട്ടയം അഖിലിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പുതിയ രാജസൂയങ്ങൾക്ക് കച്ചമുറുക്കുവാൻ തിരുവൈക്കത്തപ്പനെ അകതാറിൽ നിത്യവും സേവിക്കുന്നവൻ സാക്ഷാൽ ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു. തിരുവൈക്കത്തപ്പന്റെ കിഴത്തോട്ട് എന്നുള്ളപ്പൻ ആരോമൽ പുത്രൻ പൊൻപി വരുന്നതവനാണ്. തികവാർന്ന രാജവേദികളിലേക്ക് അഴകിന്റെ ആവനാഴിയേന്തി അവതാരം കൊള്ളുന്ന തെക്കിന്റെ വീരഗജരാജൻ ഭൂലോകനാഥനായ മുക്കണ്ണൻ ഭഗവാന്റെ ഭക്തമാനസങ്ങൾക്ക് മുക്തി പകർന്നു കൊടുത്ത് വാടുന്ന തിരുനക്കരയിലെ പൂരം കൂടുവാനിതാ അവതരിക്കുകയാണ് മറ്റൊരു വീരനായകനും. അതെ, സഖ്യവാരണ വീരൻ ഗജശ്രേഷ്ഠൻ മീനാട് വിനായകൻ. കടന്നു വരികയാണവൻ. ആഘോഷങ്ങളെ നെഞ്ചോട് ചേർക്കുവാൻ മറ്റൊരവതാരമൂർത്തിയായി വാഴുന്നവൻ ഇതാ തേവരുടെ പടിക്കെട്ടുകൾ ഇറങ്ങി പൂരത്തിന്റെ ആവേശത്തിലേക്ക് ചുവട് വയ്ക്കുകയാണവൻ. വെല്ലുവിളികളുടെ ഇല്ലാ ശരങ്ങളെയൊന്നും നേരിടാതെ അഴകിന്റെ വീരപുരുഷനായി കടന്നു വന്നവൻ. അതിർത്തി നാടിന്റെ മടിത്തട്ടിൽ അഴകിന്റെ അവതാര പിറവിയായി പിറന്നു വീണ പുണ്യം അങ്ങോളം ഇങ്ങോളം നിറയുന്ന ആവേശങ്ങൾക്ക് നായകനാകുവാനുള്ള നിയോഗവും പേറി ആന കേരളത്തിൽ ജൈത്രയാത്ര നടത്തുന്നവൻ. അതെ, കടന്നു വരികയാണ്. തിരുനക്കര തേവരുടെ പൂരവിസ്മയം ആഘോഷത്തിന്റെ മഹിമയിൽ ഒരുങ്ങി നിൽക്കുമ്പോൾ എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണ് കൊല്ലം മീനാട് സിന്ധുമോൾ ഗ്രൂപ്പിന്റെ വല്യാന ഗജകേസരി മീനാട് വിനായകൻ. അതെ, ചിത്രം കുറിച്ച തെക്കിന്റെ താരനായകൻ മീനാട് വിനായകനും സാരഥിമാർഗം തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ആഘോഷത്തിന്റെ മാറ്റുലി അലിയടിക്കുന്ന പഞ്ചാക്ഷര മന്ത്രത്തിന്റെ പ്രൗഢി കൂട്ടുന്ന മണ്ണിലേക്ക് ഇനി ഇതാ തേവരുടെ പൂരം കൂടുവാൻ എഴുന്നള്ളി വരികയാണ് ഒരു നായകൻ. വേമ്പനാട് കായലിന്റെ ചൊല്ലോളങ്ങൾ വരെ അഷ്ടമി പെരുമ പറയുന്ന തിരുവൈക്കത്തിന്റെ മാനസപുത്രൻ ആനക്കോട്ടയത്തിന്റെ ആനപ്പന്തിയിലേക്ക് നടയടികൾ വച്ചുവന്ന മറ്റൊരു കളഭരത്നം ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. അതെ, തിരുനക്കര തേവരുടെ പടിക്കെട്ടിന് മുകളിൽ തികവാർന്നൊരു ആന ചന്തമായി നിറഞ്ഞു നിൽക്കുകയാണവൻ. അഴകിന്റെയും സൗന്ദര്യ തികവിന്റെയും തിരുകുറി നെറ്റിയിൽ ചാർത്തി കുറികൾ കൊണ്ട് പകിട്ടാക്കി തീർത്ത് നടയടികൾ വെച്ച് കടന്നു വരികയാണവൻ. ഏഴഴക് പകരുന്ന മാരി വില്ലിനോടും വെല്ലുവിളിക്കാൻ തീർത്ത വടക്കിന്റെ മടിത്തട്ടിൽ പിറന്നു വീണ ഗജരാജപുണ്യം എഴുന്നള്ളിപ്പ് കലയുടെ ഈറ്റില്ലമാകുന്ന വൈക്കത്തെ പെരും തൃക്കോവിലപ്പന്റെ മണ്ണിൽ തിടംപേറ്റി വളർന്നവൻ. പൂരങ്ങളുടെ പൂരത്തിന് പതിവായി പോകുന്ന അക്ഷര നഗരിയുടെ മറ്റൊരു കൊമ്പൻ പേരുകേട്ട മണ്ണിലെല്ലാം പെരുമയോടെ എഴുന്നള്ളി
നിന്നവൻ. ആരാധകർ നിറയുന്ന കോട്ടയത്തു നിന്ന് വടക്ക് പാലക്കാട്ടേക്കും തെക്ക് അനന്തപുരിയിലേക്കും നിറയുന്ന മാതംഗ വിസ്മയം കടന്നു വരികയാണവൻ. ഗജമുഖ ശ്രേഷ്ഠൻ വേമ്പനാട് അർജുനൻ. ചേലും ചെവിയഴകും കാണിച്ചുകൊണ്ട് സാരഥി അരൂർ സിബിയുടെ കയ്യും പിടിച്ചിത ഈ പടിക്കെട്ടുകൾ ഇറങ്ങി വരുവാൻ കാത്തു നിൽക്കുകയാണവൻ. തെക്കും വടക്കും ആരാധനകളിൽ തിളക്കമോടെ നിന്നവൻ ഗജമുഖ ശ്രേഷ്ഠൻ വേമ്പനാട് അർജുനന്റെ വരവ്. തിരുനക്കര ക്ഷേത്രോപദേശക സമിതിയും നക്കരക്കുന്ന് ആനപ്രേമി സംഘവും ഇതാ നക്കരക്കുന്നിൽ വാഴും മുക്കണ്ണൻ ദേവന്റെ തിരുസന്നിധിയിൽ ഒരുക്കുന്ന വിസ്മയം 2023 തിരുനക്കര പൂരത്തിലേക്ക് പാദമൂന്നി പടിപടിയായി കടന്നു വരികയാണ്. അങ്കത്തട്ടിൽ തളർന്നിരുന്നപ്പോൾ സാക്ഷാൽ ഭഗവാൻ തന്നെ സാരോപദേശം നൽകി പടയാളിയാക്കിയ ചരിത്രമുള്ളവൻ. സങ്കടഹരനായി ശ്രീ മഹാദേവൻ സന്താപങ്ങൾ നീക്കി അനുഗ്രഹിക്കുന്ന മണ്ണിലേക്ക് അഷ്ടതി ഗ്രന്ഥങ്ങളിൽ നിന്നും ആവേശമുണരുമ്പോൾ കടന്നു വരികയാണവനും. തിരുനക്കര പൂരത്തിന്റെ ആവേശക്കടലിൽ അണിചേരുവാൻ എഴുന്നള്ളി വരികയാണവനും. ഗജരാജൻ പിച്ചിയിൽ ശ്രീ മുരുകൻ. വടക്കു പിറന്നവർ വലതുകാൽ വച്ചുവന്ന പുത്തൻകുളത്തെ മറ്റൊരു അവതാര പിറവി. അഷ്ടദിക്പാലകർക്കും ഇഷ്ടദേവനായ മഹാദേവന്റെ മണ്ണിലേക്ക് മാതംഗ മഹിമയൊരുക്കി വന്നു ചേരുന്ന തെക്കൻ നാട്ടുകാരൻ വില്ലാളി വീരന്മാരുടെ പാദം പതിഞ്ഞ കൊല്ലം മണ്ണത്തിൽ നിന്നും ആന കേരളത്തിന്റെ 3ാം നിരയിലേക്ക് പുത്തൻകുളം തൊടുക്കുന്ന മറ്റൊരു ബ്രഹ്മാസ്ത്രം. പിച്ച വച്ച കൊല്ലത്തിനും പിച്ചിയുടെ പാരമ്പര്യത്തിനും താരമായി നിൽക്കുന്നവൻ ഗജരാജൻ പിച്ചിയിൽ ശ്രീ മുരുകൻ. കടന്നു വരികയാണവൻ. വടക്കുനിന്നും തെക്കുനിന്നും വീരന്മാരും വീരകുമാരന്മാരും വരുന്ന മണ്ണിൽ മധ്യകേരളത്തിന്റെ സകല കിലുക്കം ഒഴുക്കുന്നവൻ. താരമാകുവാൻ താരങ്ങളിൽ അണിനിരക്കുന്ന പൂരത്തിൽ പങ്കെടുത്ത് കീർത്തി ചൂടുവാൻ മറ്റൊരവതാര പിറവി ഗജരാജൻ കുന്നുമ്മേൽ പരശുരാമൻ. ഇവൻ തിരുനക്കര തേവരുടെ തിരുമണ്ണിൽ നിറസാന്നിധ്യമായി കടന്നുവരുന്ന കൊമ്പനാണ്. അഴകിന്റെ തമ്പുരാക്കന്മാരെ അരിയിട്ട് വാഴിച്ച ആനക്കേരളത്തിൽ ആവേശത്തിന്റെ മറ്റൊരലമാല തീർക്കുന്നവർ. കൂത്താട്ടുകുളം നാടിന്റെ മടിത്തട്ടും കടന്നുവന്ന് ആനക്കേരളത്തിൽ തന്റേതായ സ്ഥാനം തീർത്ത ചന്തമുള്ള സുന്ദരൻ. ഉത്സവ കേരളത്തിന്റെ ഏത് പൂരപ്പറമ്പുകളിലും അഴകിന്റെ മഹിമ നിറച്ചു എഴുന്നള്ളുന്ന ചരിത്രമുള്ളവൻ. മഴുപെറിഞ്ഞ മലയാള നാട് സൃഷ്ടിച്ച ഭഗവാനെ നാമത്തിൽ ചേർത്തവൻ ഗജശ്രേഷ്ഠൻ കുന്നുമ്മേൽ പരശുരാമൻ. അതെ, ഇവൻ തൃശ്ശൂർ പേരൂരിലും പാലക്കാട് അനന്തപുരിയിലും കൊല്ലത്തുമടക്കം നിരവധി പൂരങ്ങൾ കൂടിയ കിഴക്കേ ചേരുവാരത്തിന്റെ ഇടം കൂട്ട്
അതെ, വരികയാണവൻ. തന്നെ കാണുവാനും തന്റെ അഴക് കാണുവാനും കാത്തിരിക്കുന്ന പുരുഷാരത്തിനിടയിലേക്ക് അഴകിന്റെ യാവനാഴിയുമായി എഴുന്നള്ളി വരികയാണ് സുന്ദരൻ. രാജാതിരാജ പെരുമാളിന് അനിയൻ കുട്ടിയായി വാഴുവാൻ അങ്ങ് വടക്കിന്റെ മെടിത്തൊട്ടിൽ നിന്നും മൂടൻ കല്ലുങ്കൽ ബേബിയച്ചായൻ കണ്ടെടുത്ത് കൊണ്ടുവന്ന് മാതംഗമാണിക്കും പേരുകേട്ട പെരുമയുള്ള ഗജരാജാക്കന്മാർ വന്നു നിന്നും പോയ മൂടൻ കല്ലുങ്കൽ തറവാട്ടിലെ ഇന്നത്തെ ഉദയ തേജസ് സാക്ഷാൽ പാമ്പാടിയുടെ സുന്ദരൻ. പേരുകേട്ട പെരുമയുള്ള ഗജരാജാക്കന്മാർ വന്നു നിന്നും പോയ മൂടുങ്കല്ലങ്കൽ തറവാട്ടിലെ ഇന്നത്തെ ഉദയ തേജസ് ചരിത്ര പോരാട്ടങ്ങൾ കഥ പറയുന്ന അക്ഷര നഗരിയുടെ ആനപ്പന്തിയിൽ തന്റേതായ സ്ഥാനം കുറിച്ചിട്ട് വാഴുന്ന പോരാളി, പേരിനും പെരുമയ്ക്കും പ്രമാണത്വത്തിനും പാമ്പാടി എന്ന നാമം അകമ്പടിയാക്കിയ മധുര വീരപുത്രൻ. വത്തിക്കാൻ തോട്ടിൽ കുളിച്ചും കുറിയടി കഴിഞ്ഞും പെരുമാളിനോടൊത്ത പ്രൗഢിയുമായി പാമ്പാടി നാടിന്റെ സ്നേഹം നുകരുവാനില്ല. പൂരങ്ങളാകുന്ന പൂരങ്ങൾക്ക് താരമായി നിൽക്കുവാൻ പേരുകേട്ട തൃശ്ശൂർ പേരൂരിൽ പടയോട്ടം നടത്തുന്നവൻ, വടക്കിന്റെ വേലപ്പാടങ്ങളിൽ ചെറുതല്ലാത്ത ചരിത്രം രചിച്ചു മടങ്ങിയ ചന്തമുള്ള സുന്ദരനിത ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. ചരിത്രത്തിന് വരെ രോമാഞ്ചം സൃഷ്ടിക്കുന്ന നായകൻ സാക്ഷാൽ പാമ്പാടി രാജന്റെ പൊന്നനിയൻ കുട്ടിയിട. അകമ്പടി കൊമ്പനായി തന്റെ യുവസാരഥി ഈ ദേശന്റെ കയ്യും പിടിച്ചു കടന്നു വരികയായവൻ. അതെ, ഇവൻ ഇതിഹാസങ്ങൾക്കിടം കിട്ടിയ കോട്ടയം നാട്ടിലെ മറ്റൊരു ഗജജാഗവൻ. ചരിത്രം കുറിച്ച് കൊമ്പനാളുകൾക്ക് എന്നും സ്ഥാനം നൽകിയ തിരുനക്കരയുടെ മറ്റൊരു പതിവുകാരൻ. ഇതാ ആർത്തലയ്ക്കുന്ന പുരുഷാരത്തിന് നടുവിലെ ഭഗവാന്റെ പൂരത്തിനകമ്പടി സേവിക്കുവാൻ കടന്നു വരികയാണ് പാമ്പാടി സുന്ദരൻ. കിഴക്കേ ചേരുവാരത്തിന്റെ ഇടം കൂട്ടാനയായി തിരുനാഗത്തളയിട്ട ചന്ദ്രശേഖരന്റെ പൂങ്കാവനത്തിൽ അഴകിന്റെ ഗജപ്പിറവിയാടി എഴുന്നള്ളി നിൽക്കുവാൻ പടിക്കെട്ടിറങ്ങി വരികയാണ് രാജൻ. അതെ, രാജൻ എന്ന നാമം മനസ്സിലോർക്കുമ്പോൾ രാജന്റെ പൊന്നനിയൻ കുട്ടി വരികയാണ്. അതെ, പാമ്പാടി എന്ന നാമം മനസ്സിൽ കുറിച്ചിട്ട് ആനപ്രേമികൾക്കിടയിലെ സുന്ദരൻ കുട്ടി, പാമ്പാടി രാജന്റെ അനിയൻ കുട്ടി, ഇവൻ സാക്ഷാൽ പാമ്പാടി സുന്ദരൻ. മേഘങ്ങളും പൂരം കൂടുവാൻ ഒരുങ്ങി തിരുനക്കരയുടെ രാജവീഥിയിലേക്ക് വന്നു ചേരുമ്പോൾ ഇനിയുതാ ഈ മണ്ണിലേക്ക് ശൈവപ്രഭ വിടരുകയായി. അതെ, ഇവൻ അഘോരമൂർത്തിയായ തിരുവേറ്റുമാനൂരപ്പനെ നിത്യം അകതാരിൽ സേവിക്കുന്ന ആരോമൽ പുത്രൻ, പടിഞ്ഞാറെ ചേരുവാരത്തിന്റെ വലത്തെ കൂട്ടാനയായി വരുന്ന വീരപുത്രൻ. അതെ, ഇവൻ അഘോരമൂർത്തിയായ തിരുവേറ്റുമാനൂരപ്പന്റെ ആരോമൽ പുത്രൻ, വലം ചുറ്റി ഒഴുകുന്ന ഗംഗയെ വാർമുടി ചുരുളിൽ ചൂടിയ ശ്രീ മഹാദേവന്റെ നാമധാരി കടന്നു വരികയാണവൻ. 7.5 പൊന്നാനയുടെ മണ്ണിലെ എന്തിനും പോന്ന ഗജതാരകം, ഗജതിലകം, ഉത്സശ്രീ ശങ്കരൻ കുട്ടി. അതെ, കടന്നു ഇതാ
അവതരിക്കുകയാണവൻ. ആരാധകരെ തന്നോട് ചേർക്കുവാൻ അഴകിന്റെ ആവനാഴി അണിഞ്ഞ സഖ്യപുത്രൻ, ചരിത്രത്തിന്റെ ഏടുകളിൽ ആലപ്പുഴയുടെ വിരിമാറിൽ ഗജവസന്തം തീർത്ത യുവത്വമാകെ കരപ്പുറത്തിന് സമർപ്പിച്ചവൻ, താൻ എഴുന്നള്ളി നിൽക്കുന്ന വേദികളും തന്റെ പാദം പതിയാത്ത പൂരഭൂമികളും മലയാള മണ്ണിൽ ഇല്ലെന്ന് തെളിയിച്ച ആ വീരനായകൻ, ഏത് പൂരപ്പറമ്പിന്റെയും നിലയ്ക്കാത്ത ആവേശമായ എണ്ണം പറഞ്ഞ നാട്ടാരച്ചന്തം, കേരളക്കാർ കൊടികുത്തി വാഴുന്ന നാട്ടിലെല്ലാം കേരളക്കരയുടെ പേരും പ്രൗഢിയും പതിമടങ്ങാക്കുന്ന ഗജവീരന്മാരിൽ പ്രമുഖൻ ശ്രീചക്ര രാജ പ്രജാപതി പാലാ കുട്ടി ശങ്കരൻ. അതെ, ഇവൻ ചരിത്രം പറയുവാനും ചരിത്രം കുറിക്കുവാനും പ്രൗഢിയുടെ മേലങ്കി അണിയുന്ന മാതംഗ മേഖ. പുരുഷാരം പൂരപ്രപഞ്ചം കാത്തിരിക്കുന്ന മണ്ണിലേക്ക് ആരാധകരുടെ ആവേശം ഇരട്ടിയാക്കിക്കൊണ്ട് കടന്നു വരികയാണ് ശങ്കരൻകുട്ടി. താൻ രചിച്ചതും തന്റെ പാദമുദ്ര പതിഞ്ഞതും എന്നുമെന്നും ചരിത്രമാക്കി മാത്രം മാറ്റിയ ശങ്കരൻകുട്ടി, തന്റെ നാമം കേൾക്കാത്ത മണ്ണ് മലയാള മണ്ണിൽ ഇല്ലെന്ന് പലകുറി തെളിയിച്ച ശങ്കരൻകുട്ടി, അഘോരമൂർത്തിയായ ഏറ്റുമാനൂരപ്പന് അകതാറിൽ സ്ഥാനം നൽകി അഴകോട പീഠം തീർത്ത ശങ്കരൻകുട്ടി, തളിയിൽ തേവരുടെ പകൽപൂരം പ്രൗഢഗംഭീരമായി നയിച്ച അതേ ശങ്കരൻകുട്ടി, ഇത്തിത്താന തിലങ്കാവിൽ തന്റേതായ ചരിത്രം രചിച്ച് ചങ്കൂറ്റം എന്തെന്ന് കാണിച്ചു കൊടുത്ത അതേ ശങ്കരൻകുട്ടി, അനന്ത പ്രതിഷ്ഠാ ദിനത്തിൽ പൂർണ്ണ ത്രയീശന് പീഠം തീർത്തവൻ ശങ്കരൻകുട്ടി, ചരിത്രം താൻ കീറിച്ചിട്ടപ്പോൾ ചങ്കൂറ്റത്തിന്റെ പര്യായമായി തന്റെ നാമം മാത്രം എഴുതി ചേർത്തവൻ ശങ്കരൻകുട്ടി, ആരാധകരുടെ ആവേശത്തിന് ആന ചന്തം കൊണ്ട് മറുപടി പറഞ്ഞ് ആനക്കോട്ടയത്തിന്റെ ഉത്സവനാൺപിറപ്പ് ഏകരുദ്ര പ്രജാപതി ഗജതിലകം ശ്രീ ശങ്കരൻകുട്ടി. അതെ, താൻ വരുന്നതും വന്നു മടങ്ങുന്നതും എന്നും ചരിത്രമാക്കി മാത്രം മാറ്റിയ ആ ശങ്കരൻകുട്ടി വരികയാണ്. ചരിത്രം താൻ കുറിച്ചപ്പോൾ ചങ്കൂറ്റത്തിന്റെ പര്യായമായി തന്റെ നാമം മാത്രം എഴുതി ചേർത്ത് ശങ്കരൻകുട്ടി വരികയാണ്. ആരാധകരുടെ ആവേശത്തിന് ദേവാദിദേവർക്കും ദേവനായ മുക്കണ്ണൻ ദേവന്റെ മണ്ണൊരുങ്ങി നിൽക്കുന്ന നേരത്ത് ഇനി ഇതാ ഇവിടെ അഴകിന്റെ പൊൻപ്രഭ വിരിയിച്ചുകൊണ്ട് അവതരിക്കുകയാണവൻ. അതെ, ആരാധക വൃന്ദം കാത്തിരിക്കുന്ന നേരത്ത് ഐശ്വര്യത്തിന്റെ മാതംഗ മഹിമ നിറച്ച് ഗോപുരം കടന്നിറങ്ങുകയാണവൻ. ഇതാ അവതരിക്കുന്നു അഴകിന്റെ മഴവിൽ കാവടി, കടന്നു വരുന്നു ഐരാവത സമൻ, രാജഹാസ്യത കൗസ്തുഭം ഈ രാജുപേട്ട അയ്യപ്പൻ. വശ്യമനോഹാരിത വരമായി നൽകിയ കോടനാട് ജന്മം കൊടുത്ത മാതംഗ സുന്ദരൻ, അഴകിന്റെ പരവതാനി വിരിച്ച് ആന കേരളം ഇരുകൈയും നീട്ടി സ്വീകരിച്ച ആരോമൽപുത്രൻ, പ്രിയതമയ്ക്കൊരു സമ്മാനമായി പരവൻ പറമ്പിൽ തറവാടിന്റെ പടിവാതിൽ കടന്നു ചെന്നവൻ, മാറോട് ചേർത്ത് സ്നേഹിച്ചു ലാളിച്ചു വളർത്തിയ മാതംഗലോളകത്തിന് മടിത്തട്ട് പകർന്ന വൈഡൂര്യം, ബാല്യവും കൗമാരവും കരപ്പുറത്തെ പഞ്ചാര മണ്ണിൽ ഓടി കളിച്ചു വളർന്ന പടിക്കെട്ടിന്റെ സിംഹാസനങ്ങൾ കീഴടക്കിയവൻ, അഴകിന്റെ അവതാരപ്പിറവി ആരെന്ന ചോദ്യത്തിന് ഇന്നത്തെ തലമുറ പറയുന്ന ഒരേ ഒരു ഉത്തരം സാക്ഷാൽ തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ ഗജരാജരത്നം ഈ രാജുപേട്ട അയ്യപ്പൻ. ഗുരുത്വം തൊഴിലിൽ കാണിക്കുവാൻ പഠിപ്പിച്ച പാപ്പനംകോട് മനോജ് എന്ന ശിഷ്യൻ, കാരക്കോലെടുത്ത ചെറുപ്പക്കാരിൽ പേരും പെരുമയും കേട്ട അനന്തപുരിക്കാരൻ ബാലാജിയുടെ കൈയും പിടിച്ച് അവതരിക്കുകയാണ് അയ്യപ്പൻ. അതെ,
കണ്ഠത്തിൽ മണിയുമായി പിറന്ന ശിവവിഷ്ണു നന്ദന നാമധാരി പൂരം പിറന്ന ആറാട്ടുപുഴ മുതൽ പൂരാവേശം നിറയുന്ന ഏത് മണ്ണും അരിയിട്ട് വാഴിക്കുന്ന വീരനായകനയ്യപ്പൻ താരമായി മാറി പാറമേക്കാവ് ഭഗവതിയുടെ രാത്രി പൂരം നിറച്ച് പൂരനായകനായി മാറിയവൻ അയ്യപ്പൻ. അഴകിന്റെ തമ്പുരാൻ ഒഴിച്ചിട്ട സ്ഥാനം നികത്തി ഊരകത്തമ്മ തിരുവടിയുടെ സ്വർണ്ണക്കോലം ശിരസിലേറ്റി എഴുന്നള്ളിച്ച ചരിത്രമുള്ളവൻ. പ്രൗഢിയുടെ അവസാന വാക്കായ പൂർണ്ണ ത്രയീശ സന്നിധിയിൽ പതിവ് പോലെ ആവേശം നിറയ്ക്കുന്നവൻ. ഋഷിനാഗ കുളത്തപ്പന്റെ ഉത്തമ പീഠം തിരുവൈക്കത്തഷ്ടമിയുടെ തികമാർന്നൊരു ആകർഷണം. തിരുവിതാംകൂറിന്റെ ഗജ സാമ്രാട്ട് സാക്ഷാൽ ഈരാറ്റുപേട്ടയുടെ വസന്തം ഐരാവത സമൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ. തിരുനക്കര ക്ഷേത്രോപദേശക സമിതിയും നക്കരക്കുന്ന ആനപ്രേമി സംഘവും ഇതാ വിസ്മയങ്ങൾ അണിയിച്ചൊരുക്കുന്ന തിരുനക്കര പൂരത്തിലേക്ക് നടവച്ച് നടവൂതി കടന്നു വരികയാണ് അയ്യപ്പൻ. ഏതു കണ്ണും കാണാൻ കൊതിക്കുന്ന ഏഴഴകിന്റെ ആനച്ചന്തം അക്ഷരനഗരിയുടെ ഗജസമ്പത്തിൽ അക്ഷരം തെറ്റാത്ത ഗജസാർവ സൗന്ദര്യം വരികയാണവൻ. കോടനാടിന്റെ മടിത്തട്ടിൽ പിറവികൊണ്ട് ആന കേരളത്തിന്റെ അനന്തരാവകാശിയായി മാറിയ തനി നാടൻ സഖ്യപുത്രൻ സാക്ഷാൽ തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ ഗജോത്തമതിലകം വരികയാണ്. നാടകം നിറയുന്ന ആഘോഷത്തിന് നായകനായി നിൽക്കുവാൻ മലനിരയുടെ മടിത്തട്ടിൽ നിന്നും കടന്നു വരുന്നവൻ. താൻ കാല് വയ്ക്കുന്ന മണ്ണിൽ തന്റെ അഴകുകൊണ്ട് ചരിത്രം കുറിച്ച് മടങ്ങുന്ന സഖ്യ സൗന്ദര്യം. അഴകുകൊണ്ട് തന്നെ ആന കേരളത്തിൽ തന്റേതായ സ്ഥാനം സൃഷ്ടിച്ചാൺപിറപ്പ് കടന്നു വരികയാണ്. തന്റെ നാമം വാഴ്ത്തിപ്പെടാത്ത നാവുകളും തന്റെ പാദം പതിയാത്ത പൂരഭൂമിയും മലയാള മണ്ണിൽ ഇല്ലെന്ന് പലകുറി തെളിയിച്ചു കൊടുത്തവൻ സാക്ഷാൽ തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ രാജഹസ്തിന കൗസ്തുഭം ഐരാവത സമൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ. കാത്തിരിക്കുന്ന ജനതയ്ക്ക് മുന്നിലേക്ക് ഇതാ വരികയാണ് നാട്ടുരാജാവ്. അതെ, ഇവൻ തന്റെ പേരുകൊണ്ട് പോലും പൂരത്തിന് ആവേശം തീർക്കുവാൻ പോന്ന പെരുമയുള്ള നാട്ടുരാജാവ്. കാലുവയ്ക്കുന്ന മണ്ണിൽ കരിയഴകിന്റെ കുലമഹിമ കാണിച്ചു കൊടുക്കുന്ന ഒരേ ഒരു നാട്ടുരാജാവ്. തേവരുടെ മണ്ണിൽ ഗോപുരവാതിൽ കടന്നു വന്നു നിൽക്കുകയാണവൻ.
തന്നെ കാണാൻ, തന്റെ വരവ് കാണാൻ കാത്തിരിക്കുന്നവർക്ക് നടുവിലേക്ക് വരികയാണ്, കടന്നു വരികയാണ് നായകൻ. അതെ, ആരാണ് ഈ വരുന്നതെന്നറിഞ്ഞ് ആ വരവ് കാണാൻ കാത്തിരിക്കുന്നവരുടെ തികവും മികവും കാണിച്ച് കടന്നു വരികയാണ് നായകൻ. ഒരേ ഒരു നായകൻ, സാക്ഷാൽ രാജഗന്ധർവൻ, രാജകീയ പ്രൗഢിയുടെ കാവലാൽ നവലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജൻ. ഇതാ രാജാതിരാജനെ രാജകീയ പ്രൗഢിയോടെ വഴി നടത്തുവാൻ വടക്കു നിന്നും വന്ന സാരഥി, പേരുകേട്ട വീരന്മാരെ പെരുമയോടെ വഴി നടത്തിയ പകിട്ടും പ്രൗഢിയുമുള്ള ചട്ടക്കാരൻ, ഗുരുത്വത്തിന്റെ മഹിമയിൽ കാരക്കോലെടുത്ത് കാച്ചാംകുറിച്ച് സതീഷിന്റെയും കൂട്ടിന് കൂട്ടായി എന്നും കൂടെയുള്ള പ്രിയ സോദരൻ മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് മാലോക മഹിമയുള്ള മാതൻ ദശരഥൻ. പട്ടങ്ങൾ കൊണ്ട് പട്ടാഭിഷേകം ചൂടിയ പാമ്പാടിക്കരയുടെ സൗന്ദര്യം വരുവാൻ കിട്ടിയ വിശ്വവീരസുന്ദരൻ, നാടടക്കി വാഴുവാനും നായകനായി നിൽക്കുവാനും മലയാള ഭൂമുഖത്ത് അവതരിച്ച ഭൂലോക ഔത്തുംഗ ശൃംഖരാജൻ, ലക്ഷോപലക്ഷം മാനസങ്ങളിൽ ലക്ഷണ പെരുക്കം എന്തെന്ന് കാണിച്ചു തന്ന ലക്ഷണ പെരുമാൾ, ഗജരാജകുലത്തിന്റെ നായകനായി ഗജവീരവസന്തം താനെന്ന് തെളിയിച്ച ഗജരാജ സൂര്യൻ, കരുവീരകുലത്തിന്റെ കിരീടം വച്ച രാജാവായി വാഴുന്ന കതിർവില്ലഴകൻ, ഇന്ദ്രനും ചന്ദ്രനും തോൽക്കുന്ന സൗന്ദര്യം ഇന്ന് ഈ ഭൂമിയിലുണ്ടെന്ന് തെളിയിച്ച ഗജേന്ദ്രൻ, നവലോകത്തിന് നായകനായി മാറി നാട്ടാള ചന്ദ്രനെന്ന് കാണിച്ച നാട്ടുരാജാവ്, ഛത്രാധിപതി. അതെ, ഇവൻ നാടടക്കി വാഴുവാനും നായകനായി നിൽക്കുവാനും ഭൂമിയിൽ പിറന്ന നാട്ടുരാജാവ്, ആരാധകരുടെ അബൂസ്, വീര പെരുമാൾ പാമ്പാടി രാജൻ. പെരുവന കുട്ടന്മാർ പൂരങ്ങളും വേലകളും ആഘോഷങ്ങളും നിറയുന്ന മലയാള മണ്ണിന് വരദാനമായി കിട്ടിയ ഒരു മേളപ്രമാണി, ചരിത്രമുറങ്ങുന്ന പെരുവനം ആറാട്ടുപുഴ ഗ്രാമങ്ങളിൽ നിന്നും മലയാളികളുടെ മനസ്സിലേക്ക് കൊട്ടിക്കയറിയ കുട്ടേട്ടൻ. അതെ, ഇത് പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ. ഇന്നിവിടെ മേള പ്രപഞ്ചത്തിന്റെ പ്രമാണിയായി വന്നു ചേരുകയാണ് മേളകലയുടെ കിരീടം വച്ച ചക്രവർത്തി, സാക്ഷാൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ. പൂരം പിറന്ന ആറാട്ടുപുഴയിൽ തുടങ്ങി പൂരങ്ങളാകുന്ന പൂരങ്ങളിലെല്ലാം മേള പ്രാമാണ്യം തീർത്ത കലയുടെ നിത്യോപാസകൻ, പൂരപ്രപഞ്ചത്തിന്റെ ഇലഞ്ഞിത്തറയിലും ഗുരുവായൂർ ഉണ്ണിക്കണ്ണന്റെ മുന്നിലും തൃപ്പൂണിത്തുറ പൂർണ്ണ ത്രയീശ്വ സന്നിധിയിലും തിരുവൈക്കത്ത് മഹാദേവന്റെ മുന്നിലും അടക്കം എണ്ണം പറഞ്ഞ വേദികളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മേളകലയുടെ കിരീടം വച്ച രാജാവിത തിരുനക്കര പൂരത്തിന്റെ പൂരവിസ്മയം നയിക്കുവാൻ, മേള പ്രപഞ്ചം തീർക്കുവാൻ ഇതാ പടികടന്ന് തേവരെ തൊഴുത് വരികയാണ്. സ്വാഗതം, സ്വാഗതം. തേടിയെത്തിയ അംഗീകാരങ്ങളും നിയോഗങ്ങളുടെയും അംഗീകാരങ്ങളുടെയും മുന്നിൽ ആദരവോടെ നിൽക്കുന്ന മഹാനായ മേള പ്രമാണിത പഞ്ചാരി മേളത്തിന്റെ മാറ്റുലി തീർക്കുവാൻ തിരുനക്കരയുടെ വിസ്മയ ഭൂമിയിലേക്ക് വരികയാണ്. സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി, ഈ നാടിന്റെ പ്രിയങ്കരൻ, തിരുനക്കരയ്ക്ക് വേണ്ടി എന്തും ഏതും എപ്പോഴും ചെയ്യുവാൻ സന്നദ്ധനായി നിൽക്കുന്ന ഈ നാടിന്റെ മലയാള നാടിന്റെ പ്രിയങ്കരനായ മന്ത്രി ശ്രീ വി.എൻ. വാസവൻ അവർക്കും പൂരപ്രപഞ്ചത്തിലേക്ക് സ്വാഗതം. ഒപ്പം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുസ്വാഗതം.
പൂരത്തിനായി താരങ്ങളും പൂരപ്പെരുമയും കൂടുവാൻ ആരാധകർ കാത്തുകാത്തിരിക്കുമ്പോൾ ഇനി ഇതാ ഭഗവാന്റെ മണ്ണിലേക്ക് ഭഗവാന്റെ പൊൻതിടമ്പേറ്റി ഭഗവാന്റെ താരപുത്രൻ വരികയാണ്. അതെ, ചേലത്തെ ചെവികൾ വീശി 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 ചെന്താമര ചന്തം എന്തെന്നു കാണിച്ചു തിരുനക്കരയുടെ താരസൂര്യൻ കടന്നു വരികയാണ്. ഭഗവാന്റെ പൊൻതിടമ്പേറ്റി തിരുനക്കര തേവരുടെ പൂരം നയിച്ച ചരിത്രമുള്ളവൻ വീണ്ടും അതേ പൂരം നയിക്കുവാൻ വരികയാണ്. നായകന്റെ ഭാവവും നാടിന്റെ സ്നേഹവും ഒന്നിച്ചു നുകരുവാനിതാ ഷൺമുഖപ്രിയ മാതംഗ ഛത്രാധിപതി കളഭ സുന്ദര വിശ്വപ്രഭു ഭാരത് വിനോ. വരികയാണ് തേവരെ ശിരസിലേറ്റി തേവരുടെ മണ്ണിൽ പൂരം നയിക്കുവാൻ തേവരുടെ പൊൻതിടമ്പേറ്റി തേവരുടെ മാനസപുത്രൻ വരികയാണ്. വീണ്ടും നിറയുന്ന ആവേശത്തിന് നടുവിലേക്ക് വീരാധിവീരനായി ഭാരത് ഗ്രൂപ്പിന്റെ മല്യാന വരികയാണ്. അതെ, ആനക്കമ്പത്തിന് ആത്മാവിൽ വരെ സ്ഥാനമുള്ള തിരുനക്കരയ്ക്ക് സ്വന്തമായ സിന്ദൂരം ഇതാ പൂരം നയിക്കുവാൻ പോകുന്ന ആണുങ്ങൾ തിരുനക്കരയിൽ ഉണ്ടെന്ന് തെളിയിച്ച വീരനായകൻ കളഭ സുന്ദര വിശ്വപ്രഭു ഭാരത് വിനോ. വിജയം തനയരും ശാസ്താവും ഒരുമിച്ചു വരികയാണവൻ. എന്നും എന്നും തിരുനക്കരയുടെ തിലകക്കുറിയായി നിൽക്കുന്ന ഭാരത് ഗ്രൂപ്പിന്റെ അഭിമാനം വാനോളം ഉയർത്തി എഴുന്നള്ളി നിൽക്കുകയാണവൻ. തനിക്കു താൻ ചേർന്നവനായ ആവേശത്തിന്റെ പൊതുവേദികളിലേക്ക് തന്നെ കൈപിടിച്ചു നടക്കുന്ന പ്രിയങ്കരനായ യുവസാരഥി ചട്ടക്കാർക്കിടയിലെ മറ്റൊരു ചേർത്തലക്കാരൻ പബിലുവിന്റെയും സജിയുടെയും കൈകൾ പിടിച്ചുകൊണ്ട് വരികയാണവൻ. തിരുനക്കര തേവരോട് അനുവാദവും വാങ്ങി തേവരുടെ ശിവന്റെ തട്ടകമായ തിരുവൈക്കത്തും തിടമ്പേറ്റിയവൻ. അന്നദാന പ്രഭുവിന്റെ അഷ്ടമി തിടമ്പേറ്റി തുടങ്ങിയ ചൈത്രയാത്രയിൽ നിരവധി പൂരങ്ങളിൽ നായകത്വം വഹിച്ചവൻ. പൂരങ്ങളുടെ പൂരത്തിന് താരങ്ങളിൽ താരമായി പാറമേക്കാവ് ഗജനിരയിൽ തിളങ്ങി നിൽക്കുന്നവൻ. വേല നടക്കും പാലക്കാടും ആവേശം നിറയുന്ന അനന്തപുരിയും ഒരേപോലെ സ്വീകരിച്ചവൻ ഇതാ ജീവൻ മരണ പോരാട്ടത്തിൽ നിന്നും അനിയനെ കൈപിടിച്ചു കരകയറ്റിയ ഉത്തമ സോദരൻ വരികയാണ്. ഭാരത് ഗ്രൂപ്പിന്റെയും ഡോക്ടർ വിനോദ് വിശ്വനാഥന്റെയും ആരോമൽ പുത്രൻ തേവരുടെ ശിവന് കൂട്ടായി കോട്ടയം പട്ടണം അടക്കി ഭരിക്കുന്ന ഭാരത് ഗ്രൂപ്പിന്റെ അഭിമാന താരം താരസൂര്യന്മാരുടെ വരവിനെ ആരതിയൊഴിഞ്ഞ് സ്വീകരിച്ച മണ്ണിൽ വീണ്ടും എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണ്. തിരുനക്കരയുടെ പൂരം കൂടുവാൻ അവതരിക്കുകയാണ് നായകൻ ഷൺമുഖപ്രിയ മാതംഗ ഛത്രാധിപതി കളഭ സുന്ദര വിശ്വപ്രഭു ഭാരത് വിനോ. ആണുങ്ങൾ അനവധി ആനയടിയിൽ വച്ചിറങ്ങിയ തിരുനക്കര പൂരഭൂമിയുടെ നേരവകാശിയായി വരികയാണവൻ, കടന്നു വരികയാണവൻ. അതെ, തന്നെ താനാക്കി മാറ്റിയ കൊല്ലം നാടിന്റെ മടിത്തട്ടിൽ നിന്നും എങ്ങുമെങ്ങും കൊല്ലത്തും വടക്കും തെക്കും എങ്ങുമെങ്ങും വീരനായി വീരനായകനായി ചരിത്രം രചിച്ചവൻ. ചരിത്രമുറങ്ങുന്ന ദേശിംഗ നാട്ടിൽ, അതെ ദേശിംഗ നാട്ടിലും വടക്കൻ മണ്ണിലും വീരപിറവി കൊണ്ട് താരങ്ങളിൽ താരമായി നിന്നവൻ, താരങ്ങളിൽ താരമായി വീണ്ടും താരമാകുവാൻ ഇതാ ഈ നാടിന്റെ പൊന്നോമന പുത്രൻ ഒരുങ്ങി